السلام عليكم ورحمة الله وبركاته. محرم മാസത്തിൽ കുടുംബത്തോട് വിശാലത ചെയ്യുകയും അവർക്ക് സന്തോഷം നൽകുകയും ചെയ്യേണ്ട ഈ ദിവസങ്ങളിൽ ഒരു കുടുംബത്തിൻ്റെ അത്താണിയായ ഭാര്യയെ മക്കളെ മുമ്പിൽ വച്ച് കൊടും കൃത്യം ചെയ്ത് കൊന്നുകളഞ്ഞ് അവിടെ നിന്നോടി രക്ഷപ്പെട്ട ഈ ഒരു മൃഗതുല്യനായ ഒരു ഭർത്താവ് സുലൈഖ എന്ന് പറയുന്ന ആ സഹോദരി, ചെറിയ പ്രായമാണ് ആ സഹോദരി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സഹോദരിയാണ്. നാട്ടിൽ എന്ത് കാര്യം നടന്നാലും അതിനേക്ക് ഓടിയെത്തി സഹായിക്കുന്ന, സഹകരിക്കുന്ന, അവരെ കൂടെ നിൽക്കുന്ന, ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും പ്രിയങ്കരിയായ സുലൈഖ. സുബ്ഹാനല്ലാഹ്. ആ സുലൈഖ വിദേശത്തേക്ക് പോയ ഈ ചെറുപ്പക്കാരൻ, വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഈ സുലൈഖയുടെ സ്വർണവും എല്ലാം വാങ്ങി. കാരണം ഞാൻ ജോലി ചെയ്ത് നന്നാകുമെന്ന് പറഞ്ഞ് അവിടെ പോയി, ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ നന്നാകട്ടെ എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ച് കയ്യിലുള്ള സ്വർണങ്ങളെല്ലാം ഊരിക്കൊടുത്ത് ഗൾഫിലേക്ക് അയച്ച് കുറച്ച് സമയം നിന്ന് പിന്നെ വീണ്ടും നാട്ടിലേക്ക് വന്ന് വന്ന ഉടനെ സുലൈഖക്ക് നൽകിയ സമ്മാനമെന്ന് പറയുന്നത് ആ സുലൈഖയെ കൊന്നുകളഞ്ഞതാണ്. മക്കൾ വാപ്പയെ കണ്ട് അത്ഭുതപ്പെട്ടു. വാപ്പ വന്നതും സുലൈഖ നോമ്പ് നോക്കിയിരുന്നു. അന്നത്തെ നോമ്പ് നോക്കി നോമ്പ് തുറന്നിങ്ങനെ വരുന്നതാണ്. സുലൈഖ 1 മുതൽ, മുഹറം 1 മുതൽ 10 വരെ നോമ്പ് സുന്നത്താണല്ലോ. അപ്പോൾ ആ മുഹറമിൻ്റെ നോമ്പ് സുലൈഖ നോക്കിയിരുന്നു. നോമ്പ് തുറന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ മനുഷ്യൻ ആയുധങ്ങൾ കൊണ്ടെന്ന് സുലൈഖയെ കൊന്നുകളയുന്നത്. പൊന്നാനിയിൽ നടന്ന ഈ ഒരു സംഭവം വല്ലാത്ത വേദനിപ്പിക്കുന്നതാണ്. ഈ മുഹറം മാസത്തെ എല്ലാവരും ബഹുമാനിക്കുകയും, കാരണം യുദ്ധം പോലും പാടില്ലാത്ത, കാരണം എല്ലാവരുടെ സ്നേഹത്തോടു കൂടി പുഞ്ചിരിക്കേണ്ട യോമുസീന അലങ്കാരത്തിൻ്റെ ദിവസങ്ങളാണ്. ഈ ദിവസത്തിലാണ് ഈ മനുഷ്യൻ ഭാര്യയെ ക്രൂരമായി കൊന്നുകളഞ്ഞു. മക്കളുടെ മുമ്പിൽ വെച്ച് മക്കൾ ഈ രംഗം കണ്ട് ആർത്തട്ടാസിച്ച് കരയുമ്പോഴാണ് അയൽവാസികൾ ഓടി വരുന്നത്. ഓടി വന്ന് നോക്കുമ്പോൾ പിടഞ്ഞു കിടക്കുന്ന സുലൈഖയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല കഷ്ടപ്പെട്ട് പോറ്റു വളർത്തി ഭർത്താക്കന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് അവർ നമ്മുടെ മക്കളെ നന്നായി നോക്കും, സന്തോഷത്തിൽ കഴിയുമെന്നാണ്. പക്ഷേ ഇത്തരക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ ആ കുടുംബവും ആ മക്കളെല്ലാം അനാഥയായി. ആ മക്കൾക്കിപ്പോൾ ഉപ്പയുമില്ല, അതുപോലെ ഉമ്മയുമില്ല. എല്ലാം നഷ്ടപ്പെട്ട് വല്ലാത്ത ദുഃഖത്തിലാണ് ആ മക്കൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി എത്ര കാലം കഴിഞ്ഞാലും ആ മക്കൾക്ക് ഈ ഒരു രംഗം ഒരിക്കലും, മക്കൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഉമ്മയും ഉപ്പയും സ്നേഹത്തിൽ കഴിയുന്ന ആ ഒരു കാഴ്ച, അത് മക്കൾക്ക് വലിയ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്. അത് കാണാൻ മക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഉപ്പയുടെ അവസ്ഥ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല സുലൈഖയ്ക്ക് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഹഖ് ജാബിർക്കത്ത് കൊണ്ട്, ഈ മുഹറം 10-ൻ്റെ ഹഖ് ജാബിർക്കത്ത് കൊണ്ട് അല്ലാഹു പൊരുത്തു കൊടുക്കട്ടെ. അല്ലാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ഇവനെ പിടിക്കപ്പെട്ടു, ഇവനെ പോലീസുകാർ പിടിയക്കപ്പെട്ട സമയത്ത് ഒരു കൂസല പോലും ഇവനിക്കില്ല. ഈ മനുഷ്യനിക്ക് കുറച്ചൊക്കെ മുത്താലിമൊക്കെ പഠിച്ച മനുഷ്യനാണ്, എന്നിട്ട് പോലും ബോധമില്ല. കാരണം ഇന്ന് ജനങ്ങളെല്ലാം മയക്കുമരുന്നിൻ്റെ അടിമകളായി. ഭാര്യ ആരാണെന്നോ മക്കളാരെന്നോ ഒന്നും അറിയില്ല. എന്തും ചെയ്യാൻ തയ്യാറാണ്. ഒരു ബോധമില്ലാതെ ഇങ്ങനെ നടക്കുന്ന മക്കളായി ഇന്ന് മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇന്ന് ചില ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്, വീട്ടിൽ വന്ന് ഓരോരുത്തർ പെരുമാറുന്ന ശൈലി കാണുമ്പോൾ അവിടെ മാതാപിതാക്കൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണ് ഭാര്യ മക്കളൊക്കെ. കാരണം സംസാരിക്കാൻ വയ്യ. കാരണം വന്ന് സംസാരിക്കുന്ന സംസാരങ്ങളും എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കൊന്നുകളയും. അങ്ങനെ ഇവൻ്റെ ശല്യം സഹിക്കാൻ കഴിയാതെ ഇവൾ ഉമ്മയുടെ വീട്ടിലേക്ക് വന്നിരുന്നു. ഒരുപാട് തവണ ഈ കല്യാണം മുടക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷെ ഇതൊന്നും ചെവികൊണ്ടില്ല. കാരണം മക്കളുണ്ടല്ലോ, മക്കളുണ്ടോന്നും പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ആ ഒരു സാഹചര്യമാണെങ്കിൽ പരിശുദ്ധ ഇസ്ലാം ഈ ത്വലാഖ് വെച്ചത് ഇതിൽ തന്നെയാണ്. മുന്നോട്ട് പോകാൻ കഴിയില്ലാന്നിരിക്കുമ്പോൾ അത് ഒഴിവാക്കലാണ് ഖൈർ. മാനസികമായി അവർ അകന്നിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സംശയ രോഗമാണ് ഇദ്ദേഹത്തിന്.
ആ ഭാര്യയോട് സംശയം, എല്ലാത്തിനും സംശയം, അങ്ങോട്ട് തിരിയാനും പറ്റൂല, അറിയാൻ ഒന്നും പറ്റൂല, എല്ലാത്തിനും എല്ലാത്തിനും സംശയം രോഗമാണ് ഇവനിക്ക്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതാല ആ പൊന്നുമ്മക്ക്, ആ സഹോദരിക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കട്ടെ. ആ പൊന്നു മക്കളുടെ അവസ്ഥയാണ് എന്നെ വല്ലാത്ത ചിന്തിപ്പിച്ചത്. പാവം ആ മക്കൾ ഉപ്പ വിദേശത്താണ് എന്നുള്ള ഒരു സന്തോഷത്തിൽ, കാരണം ഉപ്പ നാട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും മക്കൾക്ക് സമ്മാനങ്ങൾ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിൽ മക്കൾ കാത്തു നിൽക്കുമ്പോൾ ആ മനുഷ്യൻ വന്ന ഉടനെ ചെയ്ത ഈ പ്രവൃത്തി, ഉപ്പയെ കണ്ട് സന്തോഷിക്കുന്നതിന് പകരം ഉപ്പ വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് മക്കളുടെ മുമ്പിൽ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ മക്കളുടെ ക്ഷമാക്ക് വേണ്ടി പ്രധാനപ്പെട്ട ഈ ദുആ ചെയ്യണം. ഈ മുഹറമത്തിൻ്റെ ദിവസത്തിൽ ഇത്തരത്തിലുള്ള ദുഃഖകരമായ വാർത്തകൾ കേൾക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. കാരണം ഈ സഹോദരി എന്ന് പറയുന്നത് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറുന്ന, നല്ല രീതിയിൽ ഇടപെടുന്ന സഹോദരി, എല്ലാവർക്കും വേണ്ടിയുള്ള എല്ലാ അവിടുത്തെ അയൽവാസികൾ അതുപോലെ ചുറ്റും ഭാഗത്തുള്ള പലരും ഈ സഹോദരിയെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമേ അവർക്ക് പറയാൻ, കാരണം അത്രയ്ക്കും സ്നേഹത്തോടു കൂടിയാണ് എല്ലാവരോടും ഇടപെടുന്നത്. ഇത് ഇവനക്കൊന്നും സഹിക്കാൻ പറ്റുമല്ലോ ഇവളുടെ സ്നേഹ കാഴ്ചകളൊക്കെ. കാരണം ഇവനക്ക് എന്തിനും സംശയരോഗമാണ്. ഈ സംശയരോഗമുണ്ടല്ലോ ദാമ്പത്യ ജീവിതം. കാരണം ഭാര്യയ്ക്ക് ഭർത്താവിനോട് സംശയമുണ്ടായാൽ, ഭർത്താവിന് ഭാര്യയോട് സംശയമുണ്ടായാൽ അതിനേക്കാൾ ഖൈറ്, അത് ത്വലാക്ക് ചെല്ലലാണ് ഖൈറ്. കാരണം അങ്ങനെ സംശയിച്ച് ഇങ്ങനെ നരകിച്ച് കഴിയുന്നതിനേക്കാളും അവരെ ഇങ്ങനെ ത്വലാക്ക് ചൊല്ലാൻ വേണ്ടി മുതിർന്ന സമയത്ത് അതിന് നാം കമ്മിറ്റി ഭാരവാഹികൾ, ജമാഅത്ത് ഒത്തുതീർപ്പ് ചെയ്യുന്നവർ അതിനെ ഒന്ന് തടസ്സമായി നിൽക്കരുത്. അത്തരത്തിലുള്ള വിവാഹം ആലോചനം, ഇപ്പോൾ ത്വലാക്ക് ചൊല്ലിയിരുന്നെങ്കിൽ അവനിപ്പോൾ ഉണ്ടായിട്ടൊരു കാര്യമില്ലല്ലോ. അവൻ ഇരിക്കുന്ന സമയത്ത് പോലും ആ പൊന്നുമക്കളെ പോറ്റി വളർത്തിയത് ഈ സഹോദരിയാണ്, അവിടെ ഇവിടെ ജോലിയൊക്കെ ചെയ്ത്. ഇപ്പോൾ അവനുള്ളത് കൊണ്ടൊരു കാര്യമില്ല. പിന്നെ ഏതായാലും ആ ഉമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ആ മക്കൾ ഒരു മൂന്ന് നേരം ഭക്ഷണം കൃത്യമായി കഴിക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഉമ്മയും ഇല്ല, ഉപ്പയും ഇല്ല. ഉപ്പ ഏതായാലും മുമ്പ് തന്നെ ഇല്ല. ഉപ്പ എന്നൊരു പേരിന് മാത്രം ഒരു ഉപ്പയാണ്. ഒരു സഹായം, ഒരു സഹകരണം ആ മക്കൾക്കോ ആ ഭാര്യക്കോ ആ കുടുംബത്തിനോ ഈ മനുഷ്യൻ ചെയ്തു കൊടുത്തതായിട്ടില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതാല കാത്ത് രക്ഷിക്കട്ടെ. ഈ മനുഷ്യനിപ്പോൾ പിടിക്കപ്പെട്ടപ്പോൾ ഭാര്യയെ കൊന്നതിൻ്റെ പേരിലൊരു ദുഃഖമോ അല്ലെങ്കിൽ ഒരു സങ്കടമൊന്നുമില്ല. കാരണം അവൻ്റെ മനസ്സ് അത്രക്കും കഠിന കഠോരമായിരിക്കും, ഹൃദയം കട്ടിയായിരിക്കുകയാണ്. ഹൃദയം കട്ടിയായാൽ പോയി ദോഷം കൂടുതൽ ചെയ്യുന്നവർ ഹൃദയം കാഠിന്യമുള്ളതാവും. കാഠിന്യമുള്ള ഹൃദയം എന്ത് പ്രവർത്തിയും ചെയ്യാൻ ഓറ് മുതിരും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതാല കാത്ത് രക്ഷിക്കട്ടെ. ആ പൊന്നു മക്കൾക്ക് അള്ളാഹു ഇത് ക്ഷമിക്കാനുള്ള തോഫീക് നൽകട്ടെ. സുലൈഖാൻ്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിനും റാഹത്തിലാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.